ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഏറ്റവും നന്നായിട്ട് സർവീസ് നൽകുന്ന ജാഗോർ വാട്ടർ ഹീറ്ററുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. വാട്ടർ ഹീറ്ററുകൾ രണ്ട് തരത്തിലുണ്ട്: ഇൻസ്റ്റന്റ് വാട്ടർ ഹീറ്റർ ആൻഡ് സ്റ്റോറേജ് വാട്ടർ ഹീറ്റർ. കുറച്ച് വെള്ളം മാത്രം ചൂടാക്കി ഇൻസ്റ്റന്റ് ആയിട്ട് വെള്ളം തരുന്ന വാട്ടർ ഹീറ്ററാണ് ഇൻസ്റ്റന്റ് വാട്ടർ ഹീറ്ററുകൾ. 1 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ ഇതിൽ പെടും. 3 ലിറ്ററിന്റെ മുകളിലോട്ട് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയുന്ന വാട്ടർ ഹീറ്ററുകളാണ് സ്റ്റോറേജ് വാട്ടർ ഹീറ്ററുകൾ. ഒരു വാട്ടർ ഹീറ്ററിന്റെ അകത്ത് എന്തൊക്കെ ഉണ്ടായിരിക്കും? ഇതിനകത്ത് ഒരു ടാങ്ക് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ ഒരു ഹീറ്റിംഗ് എലമെന്റ് കാണും. കാരണം ഇലക്ട്രിസിറ്റി ചൂടായിട്ട് ഈ ഹീറ്റിംഗ് എലമെന്റ് കോയിൽ ചൂടാകുമ്പോഴാണ് ഇതിനകത്ത് വെള്ളം ചൂടാവുന്നത്. ജാഗോർ ടാങ്കിനുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ ഇതൊരു MS ടാങ്കാണ്, ഒരു മൈൽഡ് സ്റ്റീൽ ടാങ്കാണ്. അതുകൊണ്ട് നമ്മുടെ ടാങ്കിന് 8 ബാർ വരെ പ്രഷർ വിസ്റ്റാൻഡ് ചെയ്യാൻ കഴിയും. നമുക്കറിയാം, പ്രഷർ പമ്പ് ഉപയോഗിക്കുമ്പോൾ വെള്ളം ഹൈ പ്രഷറിലോട്ട് വരും. മിക്ക ഷവറിലും 1 ബാറോ 3 ബാറോ പ്രഷർ മതിയായിരിക്കും. പക്ഷേ 8 ബാർ വരേക്കുള്ള പ്രഷർ വന്നു കഴിഞ്ഞാലും വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ സ്റ്റോറേജ് ടാങ്കിനുണ്ട്. നമ്മുടെ ടാങ്കിന് മറ്റൊരു പ്രത്യേകതയാണ്, ഇതിനകത്തൊരു ഗ്ലാസ് ലൈനിങ് ഉണ്ട്. ഇതുകൊണ്ട് വെള്ളവും ടാങ്കും തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ടാങ്കിന്റെ അകത്ത് തുരുമ്പിടിക്കില്ല. അതുപോലെ തന്നെ ഹീറ്റിംഗ് എലമെന്റിനും ഒരു ഗ്ലാസ് ലൈനിങ് ഉണ്ട്. അതായത് തുരുമ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് കോട്ടിങ് ഇതിനുണ്ട്. ഈ ഹീറ്റിംഗ് എലമെന്റ് കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു ഇൻക്ലോയ്ഡ് മെറ്റീരിയലാണ്. എന്താണ് ഇൻക്ലോയ്ഡ് മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റീലിന്റെയും നിക്കലിന്റെയും ഒരു മിക്സിംഗ് ആണ്. എന്തുകൊണ്ടാണ് സ്റ്റീലും നിക്കലും മിക്സ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീല് മാത്രമായിട്ട് നമ്മൾ വിചാരിച്ച പോലെ മോൾഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഷേപ്പ് ഒക്കെ മാറ്റാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത് ബ്രേക്ക് ആവുകയും ചെയ്യും. സ്റ്റീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് എലമെന്റ് ആണ്. അപ്പോൾ അത് നിക്കലായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഉദ്ദേശിച്ച പോലെ മോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയുള്ളത് PF കോട്ടിംഗ് ആണ്. അതായത് ഒരു 6 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ ചൂടാക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം 2-4 മണിക്കൂർ വരെ നിൽക്കും. ഇങ്ങനെ നിൽക്കണമെങ്കിൽ PF കോട്ടിംഗ് വേണം. നമുക്കറിയാം, നമ്മൾ ഭക്ഷണം ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാസറോളിലേക്ക് വെക്കാറുണ്ട്. അത് ചിലപ്പോൾ 2-3 മണിക്കൂർ വരെ നിൽക്കും. കാരണം ഇതൊരു PF കോട്ടിംഗ് ഉള്ള കാസറോൾ ആയതുകൊണ്ടാണ്. നോർമലി നമ്മുടെ വാട്ടർ ഹീറ്റർ 4 to 5 hours വരെ ചൂട് നിൽക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ 75 ഡിഗ്രിയാണ് ചൂടാകണമെങ്കിൽ വാട്ടർ ഹീറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് 5 hours 6 hours വരയ്ക്കും വെള്ളത്തിന് ചൂട് കിട്ടും. നമുക്ക് കുളിക്കാനായിട്ട് ടെമ്പറേച്ചർ 30 to 40 മതിയായിരിക്കും. പിന്നെ വാട്ടർ ഹീറ്ററിന്റെ ലാസ്റ്റ് ഇൻസൈഡ് പാർട്ടാണ് ആനോയിഡ് റോഡ്. നമ്മുടെ ടാങ്കിലേക്ക് വരുന്ന വെള്ളം എല്ലാം നല്ല വെള്ളമായിരിക്കണം എന്നില്ല. അതിൽ കുറച്ച് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ടാങ്കിലേക്ക് വരുന്ന ഇമ്പ്യൂരിറ്റീസിനെ ഒക്കെ ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു റോഡാണ് ആനോയിഡ് റോഡ്. ഈ 4 കാര്യങ്ങളാണ് വാട്ടർ ഹീറ്ററിന്റെ ഉള്ളിലുള്ള കമ്പോണൻസ് എന്ന് പറയുന്നത്.